ഫിസിയോ ഹാക്സിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് ടോസി, ഞാനൊരു ഫിസിയോതെറപ്പിസ്റ്റാണ്. നിങ്ങളുടെ ഭവനത്തിൽ ഒരു ഫിസിയോതെറപ്പിസ്റ്റ് അഥവാ നിങ്ങളുടെ രോഗത്തിന്റെ മധ്യേ നിങ്ങളുടെ അടുക്കൽ ഒരു ഫിസിയോതെറപ്പിസ്റ്റ് വന്ന് നൽകുന്ന എല്ലാ ട്രീറ്റ്മെന്റും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വൈസസും ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. കാരണം എല്ലാ വ്യാഴാഴ്ചയും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ അത് സഹായിക്കും. സോ ഐ റിയലി താങ്ക്ഫുൾ ആൻഡ് അപ്രീഷിയേറ്റ് യുവർ സപ്പോർട്ട്. നിങ്ങളുടെ ഉള്ളം കയ്യിൽ വേദനയും മരവിപ്പും തരിപ്പും അതോടൊപ്പം തന്നെ നിങ്ങൾ സാധനങ്ങൾ കയ്യിൽ എടുക്കുന്ന സമയത്ത് സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ മുറുകെ പിടിക്കുവാൻ കഴിയാതെ ഊർന്നു പോകുന്ന ഒരവസ്ഥ, കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് കാർപ്പൽ ടണൽ സിൻഡ്രോം അല്ലെങ്കിൽ CTS എന്നാൽ എന്ത്? കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത് ഒരു നെർവ് എൻട്രാപ്മെന്റ് ആണ്. നെർവ് എൻട്രാപ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നാഡി ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് ആ നാഡിയുടെ ഫംഗ്ഷൻസിനെ ഇൻട്രപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ ആ ഫംഗ്ഷൻസിനെ തടസ്സപ്പെടുത്തുന്ന ഒരവസ്ഥയ്ക്കാണ് നെർവ് എൻട്രാപ്മെന്റ് എന്ന് പറയുന്നത്. കാർപ്പൽ ടണൽ സിൻഡ്രോമിൽ നമ്മളുടെ കൈകളിൽ നിന്ന് മുകളിലേക്ക് അല്ലെങ്കിൽ ഉള്ളം കൈയിലേക്ക് പോകുന്ന ഒരു നാഡി, അത് ഈ ഭാഗത്ത് നമ്മുടെ കാർപ്പൽ ടണൽ എന്ന് പറയുന്ന ഈ ഭാഗത്തുള്ള ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിൽ വെച്ച് അത് കംപ്രസ് ആകുകയും അല്ലെങ്കിൽ ആ ഫംഗ്ഷൻസിനെ അവിടെ ഇൻട്രപ്റ്റ് ആകുകയും അവരുടെ ഉള്ളം കയ്യിൽ ഉണ്ടാകുന്ന സിംറ്റംസിനെയാണ് പ്രധാനമായിട്ടും ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, അവരുടെ ഉള്ളം കയ്യിൽ ഉണ്ടാകുന്ന വേദന ഒന്നാമത്തെ ലക്ഷണമാണ്, വളരെ കോമൺ ആയിട്ടുള്ള ലക്ഷണമാണ്. രണ്ട്, അവരുടെ കയ്യിൽ ഉണ്ടാകുന്ന പിൻസ് ആൻഡ് നീഡിൽസ് അല്ലെങ്കിൽ പാരസ്തീഷ്യ എന്ന് പറയുന്ന ഒരവസ്ഥ, തരിപ്പ് അവരുടെ കൈകളിൽ അനുഭവപ്പെടുന്നത് ഇതിൻ്റെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സിംറ്റമാണ്. അതേപോലെ തന്നെയാണ് വളരെ കോമൺ ആയിട്ടുള്ള മൂന്നാമത്തെ സിംറ്റമാണ് ഇവരുടെ കൈകളിൽ ഉണ്ടാകുന്ന നംനെസ് അഥവാ മരവിപ്പ്. അപ്പം ഈ മൂന്ന് സിംറ്റംസ് ഇതിൻ്റെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു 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 പ്രസൻറ്റേഷനാണ്. അടുത്തത്, ഇത് കുറച്ചുകൂടെ ഡീപ്പായിട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ സിംറ്റം കുറച്ചുകൂടെ വേഴ്സ് ആയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഈ നെർവിൻ്റെ എൻട്രാപ്മെൻറ്റ് അത് വേഴ്സ് ആകുകയും അവർ പ്രത്യേകിച്ച് സാധനങ്ങൾ പിടിക്കുന്ന സമയത്ത്, ഇപ്പോൾ കിച്ചണിൽ അവരുടെ കബോർഡിൽ നിന്നൊരു കുപ്പി എടുക്കുന്ന സമയത്ത് ആ കുപ്പിയിൽ മുറുകെ പിടിക്കുവാൻ കഴിയാതെ ആ കുപ്പി താഴെ വീഴുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്ന ഒരവസ്ഥ, എൻ്റെ അടുക്കൽ വരുന്ന പേഷ്യൻസ് പലരും കംപ്ലയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു വിഷയമാണിത്. അതോടൊപ്പം തന്നെ അവർ ചായ കുടിക്കാൻ എടുക്കുമ്പോൾ ആ കപ്പിൽ അവർക്ക് മുറുകെ പിടിക്കുവാൻ കഴിയാതെ കപ്പ് കയ്യിൽ നിന്ന് തെന്നിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നെ അതേപോലെ തന്നെയാണ് അവർ മൊബൈൽ ഫോൺ പിടിച്ച് സംസാരിക്കുന്ന സമയത്ത്, ഇപ്രകാരം മൊബൈൽ ഫോൺ അവരുടെ ചെവിയിൽ പിടിച്ച് സംസാരിക്കുന്ന സമയത്ത് അവരുടെ ഈ സിംറ്റംസ് വേഴ്സ് ആകുന്ന, ഞാൻ ഈ പറഞ്ഞതുപോലെ പെയിൻ, നംനെസ് ആൻഡ് പാരസ്തീഷ്യ, ഈ മൂന്ന് സിംറ്റംസ് വേഴ്സ് ആകുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ കംപ്ലയിൻ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് അവർ സ്റ്റീറിംഗ് പിടിക്കുന്ന സമയത്ത്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റീറിംഗിൽ ഇപ്രകാരം പിടിക്കുന്ന സമയത്ത് അവരുടെ സിംറ്റംസ് വേഴ്സ് ആകുന്നു. ചില വ്യക്തികൾ ഇതിൻ്റെ ലേറ്റസ്റ്റ് സ്റ്റേജിൽ സംഭവിക്കുന്ന കാര്യമാണ്, ചില വ്യക്തികൾ ഇപ്രകാരം പറയുന്നത് അവർ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടുന്ന സമയത്ത് ആ ബട്ടൺ അവർക്കിടാൻ കഴിയാതെ പോകുന്നു. അതേപോലെ തന്നെ ഈ സൂചിയിൽ നൂല് കോർക്കുന്ന സമയത്ത് അവർക്ക് ചെയ്യുവാൻ കഴിയാതെ പോകുന്നു. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ തറയിൽ നിന്ന് ഇതേപോലെ എടുക്കുവാൻ കഴിയാതെ പോകുന്നു. അതിനുള്ള ആ ഒരു ഒരു ബലം കൈകൾക്കില്ലാതെ പോകുന്നു. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ കോമണായിട്ട് ആൾക്കാർ കംപ്ലയിൻ്റ് ചെയ്യുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്. പക്ഷേ ഈ വിഷയം ഇവർ കംപ്ലയിൻ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ വളരെ കഠിനമായിട്ടുള്ള വേദനയും ഈ പിൻസ് ആൻഡ് നീഡിൽസും നംനെസ്സും ഉള്ളപ്പോൾ തന്നെ അവരുടെ കൈ കൊടയുന്നത്, ഇപ്രകാരം അവരുടെ റിസ്റ്റിനെ കൊടയുന്ന സമയത്ത് ദേ ഫീൽ ബെറ്റർ. അവർ പറയും, അങ്ങനെ ഞാൻ കൊടയുന്ന സമയത്ത് എനിക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പം അങ്ങനെയുള്ള ജനറൽ പ്രസൻറ്റേഷൻസ് ആണ് ഈ എൻ്റെ അടുക്കൽ വരുന്ന പേഷ്യൻസ് പ്രധാനമായിട്ടും ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാറുള്ളത്.
കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന വിഷയത്തിന്റെ അനാട്ടമിയെ കുറിച്ച് ഒരല്പം കൂടി ഡീപ്പായിട്ട് ഞാൻ പോകുവാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമായിട്ടും നമ്മളുടെ ഈ ചാനലിനെ ശ്രദ്ധിക്കുന്ന സ്റ്റുഡൻസ് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരല്പം കൂടി ഡീപ്പായിട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് ആദ്യം ഇതിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള ബോണി അനാട്ടമി നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ വളരെ ലോങ് ആയിട്ടുള്ളൊരു ബോൺ ഇവിടെ കാണുവാൻ കഴിയും. ഈ ബോണിൻ്റെ പേരാണ് ഹ്യൂമറസ് എന്ന് പറയുന്ന ബോൺ. എൻ്റെ കൈയുടെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ അപ്പർ ആമിൽ കാണുന്ന ലോങ് ബോൺ, ഇതാണ് ഹ്യൂമറസ് എന്ന് പറയുന്ന ബോൺ. ഈ ബോണിൻ്റെ താഴെ കാണുന്ന രണ്ട് ലോങ് ബോൺസ് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഒന്ന് ഇവിടെ കാണുന്ന റേഡിയസ് എന്ന് പറയുന്ന ബോണ്, രണ്ട് ഇവിടെ കാണുന്ന അൾണ എന്ന് പറയുന്ന ബോൺ. എൻ്റെ കയ്യിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ ഈ തമ്പിൻ്റെ ഭാഗത്ത് കാണുന്ന ലോങ് ബോണാണ് റേഡിയസ് എന്ന് പറയുന്ന ബോണ്. അതേപോലെ തന്നെ ഇവിടെ ലിറ്റിൽ ഫിംഗറിൻ്റെ ഭാഗത്ത് കാണുന്ന ലോങ് ബോണാണ് അൾണ എന്ന് പറയുന്ന ബോൺ. ഈ റേഡിയസും അൾണയും ഇവിടെ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത് ഒരു ഒരു ക്ലസ്റ്റർ ഓഫ് സ്മോൾ ബോൺസ് ആണ്. വളരെ ടൈനി ആയിട്ടുള്ള ഒരു ക്ലസ്റ്റർ ഓഫ് ബോൺസിലാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ബോണിൻ്റെ പേരാണ് കാർപ്പൽ ബോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാർപ്പൽ ബോൺസ് പ്രധാനമായിട്ടും നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ എട്ട് കാർപ്പൽ ബോൺസ് നിങ്ങൾക്ക് അവിടെ കാണുവാൻ കഴിയും. ഒന്ന് ഈ റേഡിയൽ സൈഡിൽ നിന്ന് നമുക്ക് പ്രോക്സിമൽ റോ നോക്കുകയാണെങ്കിൽ ഒന്ന് സ്കാഫോയിഡ് എന്ന് പറയുന്ന ബോൺ കാണാം, പിന്നെ ലൂണേറ്റ്, അതേപോലെ ട്രക്യൂട്രൽ എന്ന് പറയുന്ന ബോണും, ഇവിടെ പിസിഫോം എന്ന് പറയുന്ന ബോണും നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതിൻ്റെ താഴെ ഡിസ്റ്റൽ റോയിൽ കാണുവാൻ കഴിയുന്ന ബോണാണ് എഗെയിൻ ഞാൻ എൻ്റെ തമ്പിൻ്റെ സൈഡിൽ നിന്നാണ് എണ്ണുന്നത്. ഒന്ന് ട്രപ്പീസിയം എന്ന് പറയുന്ന ബോണ്, അതിനോടുകൂടി ചേർന്ന് ഇവിടെ കുഞ്ഞ് ട്രപ്പിസോയിഡ് എന്ന് പറയുന്ന ഒരു ബോൺ കാണാം, അതേപോലെ ക്യാപിറ്റേറ്റ് എന്ന് പറയുന്ന ബോണ്, പിന്നെ ഹാമേറ്റ് എന്ന് പറയുന്ന ബോൺ. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കാണുവാൻ കഴിയും ദേ ഈ കാണുന്ന ഒരു ബോണിൻ്റെ ഒരു ഹുക്ക് ഉണ്ട്. അതാണ് ഹുക്ക് ഓഫ് ഹാമേറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഈ കാർപ്പൽ ബോൺസിൻ്റെ ഈ ഭാഗത്തൂടെ ഞാനിങ്ങനെ എൻ്റെ വിരല് ടച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്കിവിടെ ഫീൽ ചെയ്യുവാൻ കഴിയുന്ന ഒരു ടണൽ പോലെയാണ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞൊരു തുരങ്കം പോലെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ തുരങ്കത്തിൻ്റെ മുകളിൽ ഞാനിപ്പോൾ ഒരു ടേപ്പ് ഒട്ടിച്ച് കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ചുകൂടെ നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണുവാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ തുരങ്കത്തിൻ്റെ മുകളിൽ കാണുന്ന ഈ ടേപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ആ ഭാഗത്താണ് ഫ്ലെക്സാർ റെറ്റിനാക്കുലം, അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെൻറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ. അപ്പം ഇതിൻ്റെ ഈ മുകളിലായിട്ട് ഈ ഫ്ലെക്സാർ റെറ്റിനാക്കുലം അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെൻറ്റ് ഇപ്രകാരം കണക്ട് ചെയ്യപ്പെടുകയും അടിയിൽ ഈ ഞാൻ ഈ പറഞ്ഞ കാർപ്പൽ ബോൺസ് ആയിരിക്കുകയും ചെയ്യുന്ന ആ തുരങ്കത്തിനെയാണ് കാർപ്പൽ ടണൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാർപ്പൽ ടണലിലൂടെയാണ് ഈ ഞാൻ ഈ കാണിച്ച മീഡിയൻ നെർവ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ മീഡിയൻ നെർവിൻ്റെ അനാറ്റമി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഈ മീഡിയൻ നെർവ് പ്രധാനമായിട്ടും ഒറിജിൻ ചെയ്യുന്ന സ്പൈനൽ നെർവ്സ് എന്ന് പറയുന്നത് C5, C6, C7, C8 and T1 ആണ് പ്രധാനമായിട്ടും. ആ സ്പൈനൽ നെർവ്സിൽ നിന്നാണ് ഈ മീഡിയൻ നെർവ് ഒറിജിൻ ചെയ്യുന്നത്. ഈ മീഡിയൻ നെർവ് പ്രധാനമായിട്ടും മീഡിയൽ ആൻഡ് ലാറ്ററൽ കോർഡ് ഓഫ് ബ്രേക്കിൽ പ്ലക്ഷസ് അതിൽ നിന്നാണ് ഒറിജിൻ ചെയ്യുന്നത്. അത് അവിടെ നിന്ന് ഒറിജിൻ ചെയ്ത് ദേ നമ്മുടെ ആക്സില അവിടെ വന്നതിന് ശേഷം പ്രധാനമായിട്ടും ഇത് ഹ്യൂമറസ് എന്ന് പറയുന്ന ആ ബോണിന് പാരലലായിട്ട് ഇതേപോലെ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇത് ലാറ്ററൽ ടു ദ ബ്രേക്കിൽ ആർട്ടറി, ബ്രേക്കിൽ ആർട്ടറിയുടെ ലാറ്ററലായിട്ടാണ് ഇത് ഈ ഹ്യൂമറസിൻ്റെ പാരലലായിട്ട് ട്രാവൽ ചെയ്യുന്നത്. ട്രാവൽ ചെയ്ത് താഴേക്ക് വരുന്ന സമയത്ത് പ്രധാനമായിട്ടും ദേ എൽബോയിൽ എത്തുന്ന ആ ഒരു സമയത്ത് ഇത് മോർ ക്യൂബിറ്റൽ ഫോസയിലൂടെ ഇത് മോർ ടു ദ മിഡിലായിട്ട് വരും. ദേ ഫോറാമിലോട്ട് കയറുന്ന സമയത്ത് ഇത് മോർ ടു ദ മിഡിൽ ഹിയർ. അങ്ങനെ മിഡിലിൽ വരുന്ന സമയത്താണ് നമ്മൾ ഇവിടെ നിന്ന് ഇത് ബ്രാഞ്ചിങ് ചെയ്യാൻ തുടങ്ങും. അപ്പം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അപ്പർ ആമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബേസിക്കലി ഈ മീഡിയൻ നെർവിന് ഒരു ബ്രാഞ്ചസ് ഇല്ല, പക്ഷെ ലോവർ ആമിൽ നോക്കുന്ന സമയത്ത് ഇത് ഓരോ മസിൽസിനെ സപ്ലൈ ചെയ്യും. മസിൽസിനെ സപ്ലൈ ചെയ്യുന്ന നിങ്ങൾക്ക് ഒരുപാട് ഡീപ്പായിട്ട് പോകത്തില്ല, പക്ഷേ ആണെങ്കിൽ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൊനേറ്റർ ടീരീസ് മീഡിയൽ എപ്പിക്കോണ്ടയിൽ നിന്ന് ദേ ഈ ഷാഫ്റ്റ് ഓഫ് റേഡിയസിലോട്ട് ഒറിജിൻ ചെയ്യുന്ന മസിൽ ദേ പ്രൊനേറ്റർ ടീരീസ് എന്ന് പറയുന്ന മസിലിൽ നിന്ന് സപ്ലൈ ചെയ്യും. അതേപോലെ തന്നെ ഫ്ലെക്സർ ഡിജിറ്റോറം പ്രൊഫണ്ടസ് എന്ന് പറയുന്ന മസിൽ, അതിൻ്റെ മുകളിൽ കാണുന്ന ഫ്ലെക്സർ ഡിജിറ്റോറം സൂപ്പർഫിഷ്യാലിസ് എന്ന് പറയുന്ന മസിൽ, ദേ ഇതേപോലെ ഇവിടെ കാണുന്ന ഫ്ലെക്സർ പൊളിസിസ് ലോങ്ങസ് എന്ന് പറയുന്ന മസിൽ, അതേപോലെ ദേ ഇവിടെ കാണുന്ന ദേ ഈ ഭാഗത്ത് കാണുന്ന പ്രൊനേറ്റർ ക്വാഡ്രാറ്റിസ് എന്ന് പറയുന്ന മസിൽ, അതോടൊപ്പം തന്നെ ദേ മീഡിയൽ എപ്പിക്കോണ്ടയിൽ നിന്ന് ഈ ഈ ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെൻറ്റിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന പാമാരിസ് ലോങ്ങ്
ലോങ്സ് എന്ന് പറയുന്ന മസിൽ. ഈ മസിലിനെ ബേസിക്കലി ഫ്ലെക്സർ മസിൽസിൽ ഈ മസിൽസിനെ എല്ലാം ഇത് സപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഈ കാണിച്ചു തന്നതുപോലെ ഇത് കാർപ്പൽ ടണലിലൂടെ നമ്മളുടെ ഉള്ളം കയ്യിലേക്ക് ഇത് പ്രവേശിക്കും. പ്രവേശിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ഇത് ഇവിടെ സപ്ലൈ ചെയ്യുന്ന തീനാർ മസിൽസ് എന്ന് പറയുന്ന ആ മൂന്ന് മസിൽസിനെയാണ്. നിങ്ങൾക്ക് തീനാർ മസിൽസിനെ കുറിച്ച് അറിയാം, നമ്മളുടെ ഈ തമ്പിൻ്റെ ഭാഗത്ത് കാണുന്ന ദേ ഈ മസിൽ ഗ്രൂപ്പ്സ്, തീനാർ മസിൽ ഗ്രൂപ്പ്സ്. അത് നിങ്ങൾക്കറിയാം, അബ്ഡക്ടർ പൊളിസിസ് ലോങ്സ്, ഫ്ലെക്സർ പൊളിസ് സോറി അബ്ഡക്ടർ പൊളിസിസ് ബ്രീവിസ്, ഫ്ലെക്സർ പൊളിസിസ് ബ്രീവിസ്, ഒപ്പണൻസ് പൊളിസിസ് ബ്രീവിസ് എന്ന് പറയുന്ന മൂന്ന് തീനാർ മസിൽസിനെ ഇത് സപ്ലൈ ചെയ്യും. സപ്ലൈ ചെയ്തിട്ട് അതോടൊപ്പം തന്നെ ഇതിനെ സപ്ലൈ ചെയ്യുന്ന രണ്ട് ലംബ്രിക്കൽസ്, ഈ ലാറ്ററൽ ടു ലംബ്രിക്കൽസിനും ഇത് സപ്ലൈ ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ മോട്ടർ ആൻഡ് സെൻസറി സപ്ലൈ. നമ്മൾ നോക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മൂന്ന് അര ഫിംഗേഴ്സിനാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ തമ്പിനും ഇൻഡെക്സ് ഫിംഗറിനും മിഡിൽ ഫിംഗറിനും അതേപോലെ റിംഗ് ഫിംഗറിൻ്റെയും പകുതി ഈ ഫസ്റ്റ് 3.5 ഫിംഗേഴ്സിനാണ് ഈ മീഡിയൻ നെർവ് സപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇവിടെ നിന്ന് ഇത് താഴേക്ക് വന്ന് ഈ ഫ്ലെക്സർ മസിൽ ഗ്രൂപ്പ്സിൽ ഞാൻ ഈ പറഞ്ഞ മസിൽസിനെല്ലാം സപ്ലൈ ചെയ്യും. എന്നിട്ട് തീനാർ മസിൽ ഗ്രൂപ്പ്സിൽ ദേ ഈ ഭാഗത്ത് തീനാർ മസിൽ ഗ്രൂപ്പ്സിന് സപ്ലൈ ചെയ്യും. എന്നിട്ട് ദ ഫസ്റ്റ് 3.5 ഫിംഗേഴ്സിന് തമ്പും ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും റിംഗ് ഫിംഗറിൻ്റെ പകുതിക്കും ഈ മീഡിയൻ നെർവ് സപ്ലൈ ചെയ്യും. ഞാനിത് എന്തുകൊണ്ട് ഇത്രയും ഡീപ്പായിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മീഡിയൻ നെർവ് അതിൻ്റെ എൻട്രാപ്മെൻറ്റ് നമ്മൾ ലാഘവത്തോടുകൂടി കാണരുത്. കാരണം അത് നിങ്ങൾക്ക് ഒരു ഇൻഷ്യലി എൻ്റെ അടുക്കൽ വന്ന പല സിവിയറായിട്ട് വന്ന പേഷ്യൻസ് ഉണ്ട്, അവർക്ക് ഇൻഷ്യലി അവരുടെ സിംറ്റംസ് വെറും ഉള്ളം കയ്യിലായിരുന്നുവെങ്കിൽ ലേറ്റർ സ്റ്റേജിൽ അത് എൽബോയിലേക്ക് അതിൻ്റെ സിംറ്റംസ് സിവിയറായി, അത് എന്നിട്ട് അത് അവരുടെ ഷോൾഡറിലേക്ക് സിംറ്റംസ് അത് സ്പ്രെഡ് ചെയ്ത് അവരുടെ ചെസ്റ്റിലേക്ക് അത് സ്പ്രെഡ് ചെയ്ത് വളരെ എക്സ്ട്രീം സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻസിൽ എൻ്റെ അടുക്കൽ വന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പം നിങ്ങളിത് ലാഘവത്തോടു കൂടി കാണാതെ ഏർലി ആയിട്ട് നിങ്ങളുടെ ഡോക്ടറിനെയും ഫിസിയോതെറപ്പിസ്റ്റിനെയും കൺസൾട്ട് ചെയ്ത് ഈ ഒരു അവസ്ഥ ട്രീറ്റ് ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഇറ്റ്സ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. അടുത്തത് നിങ്ങളുടെ ഫിസിയോതെറപ്പി മാനേജ്മെൻറ്റും മെഡിക്കൽ മാനേജ്മെൻറ്റും നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ഔട്ട്കം നിങ്ങൾക്ക് തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു ഓപ്ഷനുണ്ട്, അത് സർജറിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ഞാൻ ഇവിടെ കാണിച്ചു തന്നതുപോലെ ഇവിടെ കണ്ട ആ ഫ്ലെക്സർ റെറ്റിനാക്കലം അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു ലിഗമെൻറ്റിനെ കട്ട് ചെയ്യുകയും ഈ മീഡിയൻ നെർവ് എന്ന് പറയുന്ന ആ നാഡിയിലോട്ടുള്ള കംപ്രഷൻ അത് റിലീസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ഒരു സർജറി എന്ന് പറയുന്നത് വളരെ മൈനറായിട്ടുള്ള ഒരു സർജറിയാണ്. നിങ്ങൾ ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ട ആവശ്യമില്ല. അന്ന് സർജറി കഴിഞ്ഞ് അന്ന് തന്നെ നിങ്ങൾക്ക് ഡിസ്ചാർജായി വീട്ടിൽ പോകുവാൻ പറ്റുന്ന ഒരു സർജറിയാണ്. അത് വളരെ എഫക്റ്റീവാണ്. നിങ്ങളുടെ മറ്റ് മെഷേഴ്സ് അല്ലെങ്കിൽ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ്, മെഡിക്കൽ മാനേജ്മെൻറ്റ്, ഫിസിയോ മാനേജ്മെൻറ്റ് ഒന്നും നിങ്ങൾക്ക് എഫക്റ്റീവായില്ല എങ്കിൽ അങ്ങനെ ഒരു തേർഡ് ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങളുടെ ഡോക്ടറുമായിട്ട് അത് കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. കാർപ്പൽ ടണൽ സിൻഡ്രോം നിങ്ങൾക്ക് വരുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സ്ത്രീകളിൽ ഇത് പുരുഷന്മാരെക്കാൾ അധികമായി വരുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നതിനെപ്പറ്റി നടത്തിയ പഠനങ്ങൾ പറയുന്നു. നിങ്ങളുടെ ശരീരത്തിന് ഉണ്ടാകുന്ന അമിത ഭാരം ഈ ഒരു വിഷയം നിങ്ങൾക്കുണ്ടാകുവാനുള്ള സാധ്യത കൂട്ടുന്നു. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ മണിക്കട്ട അല്ലെങ്കിൽ റിസ്റ്റ് ജോയിൻറ്റിൽ ഉണ്ടാകുന്ന റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ്, അതിപ്പം മുൻപോട്ടും പുറകിലോട്ടും നിങ്ങൾ എടുക്കുന്ന മൂവ്മെൻ്റ് ആകാം, സൈഡ് ടു സൈഡ് മൂവ്മെൻ്റ് ആകാം, അല്ലെങ്കിൽ റൊട്ടേറ്ററി മൂവ്മെൻ്റ് ആകാം. നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് ടൈപ്പ് ചെയ്യുന്ന വ്യക്തികൾ മുതൽ നിങ്ങൾ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ വരെ നിങ്ങളുടെ ആ റിസ്റ്റ് ജോയിൻറ്റിൽ ഉണ്ടാകുന്ന റിപ്പീറ്റേറ്റീവ് മൂവ്മെൻറ്റ്സ് മുഖാന്തരം ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം നിങ്ങൾക്ക് വരാം. അതേപോലെ തന്നെയാണ് ഹൈപ്പോതൈറോയിഡിസം അല്ലെങ്കിൽ തൈറോയിഡിന് പ്രശ്നമുള്ള വ്യക്തികളിൽ ഇത് വരുവാനുള്ള സാധ്യതയുണ്ട്. പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റിക് മുഖാന്തരം ഇത് വരുവാനുള്ള സാധ്യത ഉണ്ട്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ശരീരത്തിന് ഉണ്ടാകുന്ന അമിത ഭാരം മുഖാന്തരം ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം നിങ്ങൾക്ക് വരാം. അതേപോലെ പ്രഗ്നൻസി അല്ലെങ്കിൽ ഗർഭധാരണം ഉള്ള സ്ത്രീകളിൽ ഇത് വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ യൂഷ്വലി നിങ്ങൾ കുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം ഇത് പതുക്കെ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് നിങ്ങളെ വിട്ടുപോകും. പക്ഷേ ചില സ്ത്രീകളിൽ പ്രഗ്നൻസിക്ക് ശേഷവും ഇത് അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷവും ഇത് കണ്ടിന്യൂ ചെയ്യുന്നതും അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് മുഖാന്തരം ഇത് വരാം.
റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് അത് മുഖാന്തരം നിങ്ങൾക്ക് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ റിസ്റ്റ് ജോയിന്റിൽ ഉണ്ടായിരിക്കുന്ന പ്രീവിയസ് ഇഞ്ചുറീസ് അല്ലെങ്കിൽ നിങ്ങളുടെ റിസ്റ്റ് ജോയിന്റിൽ ആഘാതം ഏൽക്ക ക്കത്തക്ക രീതിയിൽ ഉണ്ടായിരിക്കുന്ന പരിക്കുകൾ അത് മുഖാന്തരം നിങ്ങൾക്ക് ഇത് വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. സ്പോർട്ടിങ് ആക്ടിവിറ്റീസ് പ്രധാനമായിട്ടും സൈക്ലിംഗ്, നിങ്ങൾ ആ സൈക്ലിംഗ് ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ ആ സൈക്കിളിൻ്റെ ഹാൻഡിലിൽ നിങ്ങൾ ഇതേപോലെ റിസ്റ്റിൻ്റെ സ്ട്രെസ്ഫുൾ പൊസിഷനിൽ നിങ്ങൾ ഇതേപോലെ പിടിക്കുന്നത് മുഖാന്തരം നിങ്ങൾക്ക് കാർപ്പൽ ടണൽ സിൻഡ്രോം വരാം. അതേപോലെയാണ് ടെന്നീസ് കളിക്കുന്ന വ്യക്തികൾ, ഈ റൊട്ടേറ്ററി മൂവ്മെന്റ്സ് അവരുടെ ആ റിസ്റ്റ് ജോയിന്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അത് വിൽ ലീഡ് ടു ദ കാർപ്പൽ ടണൽ സിൻഡ്രോം. അതേപോലെയാണ് ത്രോയിങ് ജാവലിൻ ത്രോ പോലെയുള്ള സ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളിൽ ഇത് വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ഈ ഒരു വിഷയം സംബന്ധിച്ച് നിങ്ങൾ ഭാരപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ ആദ്യം നിങ്ങൾ കൺസൾട്ട് യുവർ ഫിസിയോ ഓർ കൺസൾട്ട് യുവർ ഡോക്ടർ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇതിൻ്റെ ഡയഗ്നോസ്റ്റിക് സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എക്സ്റേ ആകാം, കാരണം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ബോണി കോമ്പണൻറ്റ് എക്സ്ക്ലൂഡ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ നിങ്ങളുടെ എല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ റിസ്റ്റ് ജോയിൻ്റിൽ ഉണ്ടെങ്കിൽ അതിനെ എക്സ്ക്ലൂഡ് ചെയ്യുന്നതിന് എക്സ്റേ സഹായിക്കും. അതോടൊപ്പം തന്നെ അൾട്രാസൗണ്ടും MRIയും അതേപോലെ അതർ നെർവ് കണ്ടക്ഷൻ സ്റ്റഡീസ്, കാരണം അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏർലി ട്രീറ്റ്മെൻ്റ് ആണ് ഇതിൻ്റെ റിക്കവറി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കൺസൾട്ട് യുവർ ഡോക്ടർ ഓർ ദ ഫിസിയോ. അതേപോലെ തന്നെ നിങ്ങളുടെ റീഹാബിലിറ്റേഷനെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ സിംറ്റംസിനെ കുറയ്ക്കുവാൻ കഴിയുന്ന മെഡിക്കേഷൻസ് പ്രധാനമായിട്ടും ഓറൽ സ്റ്റീറോയിഡ്സ് ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിസ്റ്റ് ജോയിൻറ്റിൽ കുത്തിവെക്കുവാൻ കഴിയുന്ന കോർട്ടിക്കോ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻസ്, അതേപോലെ നോൺ സ്റ്റീറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ്, അല്ലെങ്കിൽ വൈറ്റമിൻ B6, ഡയൂറെറ്റിക്സ്, നിങ്ങളുടെ ശരീരത്തിൽ ഫ്ലൂയിഡിൻ്റെ അക്യുമുലേഷൻ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കുവാൻ കഴിയുന്ന ഡയൂറെറ്റിക്സ് മെഡിക്കേഷൻസ്, ഇതൊക്കെ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ആ പ്രിസ്ക്രിപ്ഷനോടുകൂടി അത് വാങ്ങിച്ച് ഉപയോഗിക്കുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അടുത്തത് ഫിസിയോതെറപ്പി മാനേജ്മെന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില സ്റ്റെപ്പുകൾ ഞാൻ ഇവിടെ പറഞ്ഞുതരാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആക്ടിവിറ്റി മോഡിഫിക്കേഷനാണ്. പ്രധാനമായിട്ടും നിങ്ങൾ ഓഫീസിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാകാം, അല്ലെങ്കിൽ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാകാം. നിങ്ങളുടെ ആ റിപ്പിറ്റേറ്റീവ് സ്ട്രെസ്ഫുൾ മൂവ്മെൻറ്റ് കാരണം നിങ്ങളുടെ ഈ പ്രശ്നം വേഴ്സ് ആകുകയും അത് വേഴ്സ് ആകാതെ നിങ്ങളുടെ ആ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയെ പ്രോപ്പറായിട്ട് എക്സിക്യൂട്ട് ചെയ്യുവാൻ നിങ്ങളെ സഹായിക്കുന്ന ആക്ടിവിറ്റി മോഡിഫിക്കേഷൻസ് അത് നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അത് സീക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തേത് നിങ്ങളുടെ ഈ പ്രശ്നം പ്രധാനമായിട്ടും ഈ കാർപ്പൽ ടണൽ സിൻഡ്രത്തിൻ്റെ ആ സിംറ്റംസിനെ കുറയ്ക്കുന്ന രീതിയിലുള്ള ഇലക്ട്രോതെറപ്പി മൊഡാലിറ്റീസ് പ്രധാനമായിട്ടും ടെൻസ് ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ എന്ന് പറയുന്ന ഒരു മൊഡാലിറ്റിയും അതേപോലെ തന്നെ അൾട്രാസൗണ്ട് റിസർച്ച് ബേസിൽ ഇതിൻ്റെ ഈ സിംറ്റംസിനെ കുറയ്ക്കുകയും അതേപോലെ തന്നെ ഈ റിസ്റ്റ് ജോയിൻറ്റിൻ്റെ ഉള്ളിലുള്ള ആ സ്വെല്ലിങ്ങിനെയും മറ്റ് പ്രശ്നങ്ങളെയും കുറയ്ക്കുകയും ചെയ്യുന്ന ഇലക്ട്രോതെറപ്പി മൊഡാലിറ്റീസ് അത് സീക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ പ്രശ്നത്തെ ഫർദറായിട്ട് വേഴ്സൺ ചെയ്യാതെ നിങ്ങളുടെ റിസ്റ്റ് ജോയിൻറ്റിനെ പ്രോപ്പറായിട്ട് പൊസിഷൻ ചെയ്യുവാൻ സഹായിക്കുന്ന സ്പ്ലിൻറ്റിങ്ങും ബ്രേസിങ്ങും അത് നിങ്ങളുടെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കഠിനമായിട്ടുള്ള വേദനയും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റിനെ നിങ്ങളിത് കൺസൾട്ട് ചെയ്ത് അതിന് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനോട് ചേർന്ന് തന്നെ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആ ഗ്രിപ്പ് സ്ട്രെങ്തും അല്ലെങ്കിൽ ആ പിഞ്ച് സ്ട്രെങ്തും അതേപോലെ ആ വീക്കെൻഡായ മസിൽസിനെ തിരിച്ചു റീഹാബിലിറ്റേറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള എക്സസൈസും മാനുവൽ ടെക്നിക്സും വെരി വെരി ഇമ്പോർട്ടൻ്റ്. അവിടെയാണ് നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റിനെ നിങ്ങൾ ഡയറക്റ്റായിട്ട് കൺസൾട്ട് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അങ്ങനെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തയാഴ്ച നമ്മൾ ഇതേ വിഷയം സംബന്ധിച്ച് ഇതിന് ചെയ്ത് തുടങ്ങുവാൻ കഴിയുന്ന എക്സസൈസുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ ഫിസിയോതെറപ്പി സംബന്ധമായിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എന്നോട് ഈ ചാനലിലൂടെ ചോദിക്കാം. ഒന്ന്, എൻ്റെ ചാനലിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ എൻ്റെ പേഴ്സണൽ ഇമെയിലിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം. അപ്രകാരം എനിക്ക് ലഭിക്കുന്ന ഏത് ക്വസ്റ്റ്യൻസിനും ഈ ചാനലിലൂടെ ഞാൻ മറുപടി നൽകുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും ഒരുമിച്ച് കാണും വരെ ബി സേഫ് ആൻഡ് ബി ബ്ലെസ്ഡ്. ബൈ ഫോർ നൗ.